हरे कृष्णा माता जी प्रणाम। हरे कृष्णा हरे कृष्णा माता जी प्रणामम। हरे कृष्णा हरे कृष्ण माता जी प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण माता जी ഹരേ കൃഷ്ണ. 16ാമത്തെ അല്ലേ നമുക്ക്? ഇന്നലെ 15ാമത്തെ മന്ത്രത്തിൽ 9, 10, 11, 12, 13, 14, 15 7 മന്ത്രം പഠിച്ചു. ഒന്ന് പറഞ്ഞ വേഗം. 9ാമത്തെ 10, 11 മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? 9ാമത്തെ മന്ത്രം 9, 10, 11 വിദ്യയുടെ അവിദ്യയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കണമെന്ന് കണ്ടു അല്ലെ. അപ്പൊ വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം. രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു 9 പറഞ്ഞു. 10 നമ്മൾ പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം. ഒന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും, ഒന്ന് ഭൗതികമായിട്ടുള്ള അറിവാണ്. രണ്ടിനും 2 ഫലമാണെന്ന് കണ്ടു. 11 നമ്മൾ പറഞ്ഞു രണ്ടും അറിയണം, വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ച് അറിയണം. എങ്കിൽ മാത്രമേ ജനന മരണ ചക്രത്തിൽ നമുക്ക് മറികടക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് 9, 10, 11. 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കണെന്ന് പറഞ്ഞു. അപ്പൊ അതില് ഭഗവാന്റെ എന്താണ് പറഞ്ഞത് അവിടെ? സംഭൂതി അസംഭൂതി അല്ലെ. അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. പിന്നെ അതുപോലെ തന്നെ ദേവന്മാരെ ആരാധിക്കുന്നവര് അല്ലെ, ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും, ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാൾ അന്ധകാരത്തിലേക്ക് പോകുന്നാണ് ഒരു മന്ത്രത്തിൽ പറയുന്നത്. പിന്നത്തെ മന്ത്രത്തിൽ എത്ര പറയണത്? 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലെ, ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടും. രണ്ടിനും 2 ഫലമാണെന്നാണ് അടുത്ത മന്ത്രത്തിൽ പറഞ്ഞത്. പിന്നത്തെ മന്ത്രത്തിൽ പറഞ്ഞു ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം. ദേവന്മാരെ കുറിച്ച് അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ അതിൽ പറഞ്ഞത്. അങ്ങനെ 6 മന്ത്രം. 7ാമത്തെ മന്ത്രം 8ാമത്തെ, അതായത് 7 എത്രയാണ്? 13, 15, 16 അല്ലെ. 15, 16 മന്ത്രത്തില് 15ാമത്തെ മന്ത്രം നമ്മൾ ഇന്നലെ കണ്ടു. ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്, സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ്. യജ്ഞാവതാരത്തിലുള്ള എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ മുഖം കാണാനായിട്ട്, ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം, തിരുമുഖം ദർശിക്കാനായിട്ട് സാധിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് 15ാമത്തെ മന്ത്രത്തില്. ഇനി 16ാമത്തെ മന്ത്രത്തില് ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം ദർശിക്കാനുള്ള പ്രാർത്ഥനയാണ് ഇതില് 16ാമത്തെ മന്ത്രത്തില്. മനസ്സിലായോ? മുഖം, കഴിഞ്ഞ മന്ത്രം മുഖം ദർശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. 16ാമത്തെ മന്ത്രത്തില് ഭഗവാന്റെ രൂപം കാണാനായിട്ട്, രൂപം ദർശിക്കാനായിട്ട് അനുഗ്രഹിക്കണമെന്നാണ് ഈ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. 16ാമത്തിൽ ഈശോപനിഷത്ത് മന്ത്രം 16. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പൂഷണ്യേ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്ത് രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷ സോഹമസ്മി. പൂഷണ്യേ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്ത് രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷ സോഹമസ്മി. ചൊല്ലാം. സോഹമസ്മി. ഹരേ കൃഷ്ണ.
ഇവിടെ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, ഭഗവാന്റെ രൂപം കാണിച്ചുതരാം. അപ്പൊ ഭഗവാനോട് രൂപം കാണിച്ചുതരാൻ ഡയറക്റ്റ് പോയി രൂപം കാണിച്ചുതരാൻ പറയാതെ ഭഗവാനെ ഫസ്റ്റ് എന്താണ് പ്രാർത്ഥനയുടെ ഒരു രീതി എങ്ങനെയാണെന്ന് പറഞ്ഞു. ആദ്യം ഭഗവാനെ കീർത്തിക്കണം. കീർത്തിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ എന്തെങ്കിലും ഭഗവാനോട് പറയാനായിട്ട്. നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചു അത് അല്ലെ. അതായത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതി എപ്പോഴും എങ്ങനെയായിരിക്കണം, ആദ്യം നമ്മൾ ഭഗവാനെ കീർത്തിക്കണം, ഭഗവാന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാനെ കീർത്തിച്ചിട്ട് വേണം നമ്മൾ ഭഗവാനോട് എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ അത് തന്നെയാണ്, ഭഗവാന്റെ മുഖം മുഖമല്ല രൂപം കാണാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ആദ്യം എങ്ങനെയാ പറയണത്, പ്രഭോ ആദി ദർശനിക പ്രപഞ്ച രക്ഷക സർവനിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ ആ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്, ഭഗവാന്റെ രൂപം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോ ആദ്യം തന്നെ എന്ത് ചെയ്യാണ്, ഭഗവാനെ കീർത്തിക്കാണ്. ഭഗവാൻ എങ്ങനെ പറഞ്ഞു, ആദി ദർശനിക, പിന്നെ അതേപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ രക്ഷക സർവനിയാമക തത്വമേ, എല്ലാ നിയാമക തത്വങ്ങളും എല്ലാതും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ഭഗവാനിൽ നിന്ന് തന്നെയാണ്. പിന്നെ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടത്തെ ആനന്ദരൂപമായിട്ടുള്ള പൂർണ്ണ രൂപം എനിക്ക് ദർശിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ആ അതീന്ദ്രിയ കിരണങ്ങളെ പ്രഭാപുരത്തെ നീക്കി തന്നാലും ഭഗവാനോട് എനിക്കുള്ള ബന്ധം എങ്ങനെയാണ്, സൂര്യനോടുള്ള ബന്ധം പോലെയാണെന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം, മനസ്സിലായതില് മനസ്സിലായിണ്ടാവുമല്ലോ അല്ലെ എല്ലാവർക്കും. ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ, അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെയാണ്. അപ്പൊ സൂര്യനും സൂര്യന്റെ കിരണങ്ങളും ഒരേപോലെയാണ്. അതേപോലെ തന്നെയാണ് എന്ത്, ജീവാത്മാവും ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഒന്ന് തന്നെയാണ്. അതായത് സൂര്യരശ്മികളുടെ കണികൾ എണ്ണിയാൽ ഒടുങ്ങാത്ത സൂര്യൻ ഒന്ന്, സൂര്യന്റെ രശ്മികൾ എന്ന് വെച്ചാല് എണ്ണിയാൽ ഒരേ എണ്ണിയാൽ അത്രയും ഒടുങ്ങാത്തത്രയാണ് എന്ത്, സൂര്യരശ്മികള്. അപ്പൊ സൂര്യന്റെ അംശമാണ് എന്ത്, എല്ലാ സൂര്യരശ്മികളും. ഒരു സൂര്യന്റെ കുറെ രശ്മികള്, ഈ സൂര്യരശ്മികൾ എന്ന് പറഞ്ഞാല് സൂര്യന്റെ അംശം. അപ്പൊ ഈ സൂര്യരശ്മികളെല്ലാം ചേരുമ്പോഴാണ് എന്ത് വരുന്നത്, പൂർണ്ണമായിട്ടുള്ള ഒരു സൂര്യനായിട്ട് തീരുന്നത്. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുന്നത്, അതുപോലെ സൂര്യന്റെ സൂര്യഗോളത്തിലാണ് സൂര്യൻ വസിക്കുന്നത്. അതേപോലെ ഈ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ എവിടെയാണ്, ഈ ജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനത്തില്, ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ നിത്യലീലകളെല്ലാം ആസ്വദിച്ച് ഭഗവാൻ അവിടെ വസിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് എന്താണ്, ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരപി പാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരുഷനും ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ആരുടെ പ്രാർത്ഥനയാണിത്, ബ്രഹ്മാവിന്റെ. ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ് ഭഗവാനെ. എങ്ങനെയാണ് പറയണത്, ഗോവിന്ദനെ ഭജിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത് ഇവിടെ അല്ലെ. പക്ഷെ ഭഗവാൻ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഭഗവാനോട് പറയുന്നത്, കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവ്വ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട്, ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിലെ സർവ്വ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ പരിപാലിച്ചുകൊണ്ട് ഭക്തി പ്രേമ പുരസ്സരം ആയിരക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാനെ സേവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നെന്ന് ബ്രഹ്മസംഹിത വിരിക്കുന്നു. അപ്പോ സൂര്യന്റെ മണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ തന്നെയാണ് ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നതായിട്ട് ഇതിൽ പറയുന്നത്, ഈ ബ്രഹ്മസംഹിതയില് പറയുന്നത്. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ സർവവ്യാപിയായിട്ടുള്ള സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ
ഒരു ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അതായത് ഒരു വ്യക്തി നിരാകാര ബ്രഹ്മമായിട്ടുള്ള ബ്രഹ്മജ്യോതിയിലൂടെ കിട്ടുന്ന സാക്ഷാത്കാരത്തെക്കാളും കൂടുതൽ സാക്ഷാത്കാരം, ശുഭകരമായ ജ്ഞാനം സാക്ഷാത്കാരം ഏതിലൂടെ കിട്ടും? ഏതിലൂടെയാണ്? പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ കിട്ടും. പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ നേടാൻ സാധിക്കുന്നതാണ് പറയുന്നത്. അതായത് ഏറ്റവും ശ്രേഷ്ഠമായത് ഭഗവത് സാക്ഷാത്കാരം, അതിനേക്കാളും കുറച്ച് കുറഞ്ഞതാണ് പരമാത്മാ എന്ന് പറയാ. പിന്നെയും താഴെയാണ് എന്ത്? ബ്രഹ്മ സാക്ഷാത്കാരം. ഈ ബ്രഹ്മ സാക്ഷാത്കാരത്തില് നേടുന്നതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം എന്ത് സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ശുഭകരമായിട്ടുള്ള ജ്ഞാനം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതുന്നത് നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളില്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്. ഇവിടെ ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം, നിരപേക്ഷ സത്യം, ഭഗവാനെ കുറിച്ചുള്ള സങ്കല്പം മുഴുവൻ എന്താണ്? ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുക. അപ്പൊ ഭഗവാൻ ഒരു രൂപത്തിലാണ് ഭഗവാന്റെ സങ്കല്പം എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ സർവശക്തനാണ്, ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ് ഭഗവാൻ. നമ്മളെന്താണ്? ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരങ്ങളല്ലാത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്താ പറയാ, മനസ്സിലാക്കാൻ സാധിക്കാത്ത, ഇന്ദ്രിയങ്ങൾക്ക് അറിയാൻ സാധിക്കാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഈ ഭഗവാൻ എന്നുള്ളതിന്റെ സങ്കല്പം മുഴുവനും എവിടെയാണ്? ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് ആ ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ് എന്ത്? ബ്രഹ്മാനുഭൂതി. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ എന്ന പദത്തിന് രണ്ട് തരത്തിൽ അർത്ഥമുണ്ട്. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരം ഭ എന്ന് പറയുന്നതിന് രണ്ട് തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് സർവപാലകൻ എന്നും രണ്ടാമത്തേത് രക്ഷകൻ എന്നുമാണ് അർത്ഥം. രണ്ടാമത്തെ അക്ഷരമായ ഗ എന്നതിന് മാർഗദർശകൻ അഥവാ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് എന്ത്? വാൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ എന്ന വാക്കിന് അർത്ഥം കൊടുക്കുകയാണ്. ഭ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭ എന്ന് പറഞ്ഞാല് രണ്ട് തരത്തിൽ പറയാം. ഒന്ന് സർവപാലകനാണ്, സർവരുടെ രക്ഷകനാണ് ഭഗവാൻ. ഗ എന്ന് പറഞ്ഞാലോ മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് ഗ എന്ന വാക്കിനർത്ഥം. പിന്നെ വാൻ എന്ന് പറഞ്ഞാല് എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും വസിക്കുന്നു എന്നാണ് വാൻ എന്ന് പറഞ്ഞാല് അർത്ഥാക്കുന്നത്. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന് ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നത്. പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം നമ്മൾ പഠിച്ചിട്ടുള്ള ഭഗവത്ഗീതയില് ഭഗവാൻ എന്ന വാക്കിന് പറഞ്ഞിട്ട് 6 ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്ന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ്. ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നൽകുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഭക്തന്മാരെ സംരക്ഷിക്കുന്നു? ഭക്തിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കുന്നു, ഭഗവാന് നയിപ്പിക്കുന്നു ഭഗവാൻ. പിന്നെ ഭഗവാൻ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് ഭഗവാൻ എന്താണ്? തന്നെ നൽകാണ് ചെയ്യണത്. ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തന്മാർക്ക് നൽകും. ഭഗവാന്റെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭഗവാന് എന്ത് സാധിക്കാണ്? ഭഗവാന്റെ ദയാവായ്പ കൊണ്ട് ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിക്കും. അത്രയും കാരുണ്യവാനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. അപ്പൊ നമ്മളെ തിരിച്ച് ഭഗവാന്റെ ലോകത്തേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്നതും ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ എപ്പോഴും എന്താണ്? സച്ചിദാനന്ദനാണ് അല്ലെ? ഭഗവാൻ സ്വയം ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ഭഗവാൻ. തന്നിൽ തന്നെ തന്റെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ആര്? ഭഗവാൻ. അദ്ദേഹം തന്റെ ബാഹ്യ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ അത് സ്വയം പ്രദർശിപ്പിക്കാറില്ല. പക്ഷെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ
ഭഗവാൻ സ്വയം വികസിച്ച് വിവിധ തരത്തിലുള്ള ഭാവങ്ങൾ കൈക്കൊള്ളാണ്. അതായത് ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടാണ് വരുന്നത്. അപ്പൊ പുരുഷ ഭാവങ്ങൾ കൈക്കൊള്ളാണ് ചെയ്യുന്നത് ഭഗവാൻ. ഈ പുരുഷ വിസ്തരണങ്ങളിലാണ് അവിടുന്ന് ഭൗതികാവിഷ്കാരം നിലനിർത്തുന്നത്. അപ്പൊ ഈ പുരുഷ വിസ്തരണങ്ങളിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യണത്? ഈ ഭൗതികമായിട്ടുള്ള ആവിഷ്കാരം, ഭൗതിക പ്രപഞ്ചവും ഈ ഭൗതികമായ സൃഷ്ടികളെല്ലാം നടത്തുന്നത് ഈ പുരുഷ വിസ്തരണങ്ങളിലൂടെയാണ്. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പുരുഷ വിസ്തരണത്തിലൂടെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും സംഹരിക്കുന്നതെല്ലാം ചെയ്യുന്നത്. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളെല്ലാം ഈ ഭൗതിക ലോകത്തിൽ പ്രപഞ്ചത്തിൽ വന്നത്? ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. ആര്? ഈ എല്ലാ ജീവാത്മാക്കളും. പക്ഷെ അതിൽ ചിലവർ എന്താഗ്രഹിച്ചു? നാഥന്മാരാകാൻ ആഗ്രഹിച്ചു, ഭഗവാൻ അനുകരിക്കാൻ ആഗ്രഹിച്ചു. നമ്മളെല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. പക്ഷെ നമ്മള് ഭഗവാന്റെ നാഥനാകാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ അനുകരിക്കാനായിട്ട് ആഗ്രഹിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് നമ്മളെല്ലാവരും ആ പ്രപഞ്ചത്തിലേക്ക് അങ്ങോട്ട് വിട്ടു, നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നുള്ള സ്വാതന്ത്ര്യവും അവർക്ക് നൽകി. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്തു? നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തില് ആധിപത്യം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സ്വാതന്ത്ര്യമാണല്ലോ നമുക്ക് വേണ്ടതായിരുന്നത്. ആ മുഴുവനും അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് ഭഗവാൻ നൽകുകയും ചെയ്തു. എന്നാൽ ആത്യന്തിക നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെ നിയന്താവ്. പക്ഷെ ഭഗവാൻ അത് ചെയ്യുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ പുരുഷാവതാരായിട്ടുള്ള പരമാത്മാവിലൂടെയാണ് ഭഗവാൻ ഇത് ചെയ്യുന്നത്. ആത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനാണ്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആത്മാവും പരമാത്മാവും. ആത്മാവ് എന്ന് പറഞ്ഞാല് നിയന്ത്രിക്കപ്പെടുന്നവനാണ്, നിയന്താവാണ് ആര്? പരമാത്മാവ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തില്ല. അപ്പൊ രണ്ടു കൂട്ടർ അതുകൊണ്ട് ഒരേ തലത്തിലല്ല. ഒരാള് നിയന്ത്രിക്കപ്പെടുന്നവനും ഒരാള് നിയന്താവുമാണ്. പരമാത്മാവ് ജീവാത്മാവുമായിട്ട് പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് അറിയപ്പെടുന്നു. അപ്പൊ പരമാത്മാവ് ഈ ജീവാത്മാവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നത് ആരാണ്? പരമാത്മാവാണ് സഹകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയാണ് ആര്? പരമാത്മാവ് എന്ന് പറയാം. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. അപ്പൊ ഈ പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും ഒക്കെ പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള ചലിക്കുന്നതും ചലിക്കാത്തതും സർവ്വചരാചരങ്ങളുടെയും എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഇതെപ്പോഴാണോ നമ്മളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പം മുതലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മൾ തുടങ്ങുന്നത്. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യ ബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അപ്പൊ അപ്രകാരം ഭക്തൻ, ശുദ്ധ ഭക്തനായിട്ടുള്ള മഹാത്മ്യ ബോധമുള്ളവനായിട്ടുള്ള ഒരു ഭക്തൻ ഭഗവാനുമായിട്ട് പ്രേമബന്ധത്തില് കഴിയും. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ അനുമോദിക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ വിശുദ്ധ ഭക്തന്മാരുടെ നിലയിലേക്ക് ഉയരാത്തവർ, അതായത് ഭഗവാനെ ബ്രഹ്മഭാവത്തിൽ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ പരമാത്മാ ഭാവത്തിൽ ആരാധിച്ചിട്ടുള്ളവർക്ക് അവർക്ക് എന്ത് സാധിക്കില്ല? ഇത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാരുടെ അവരുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് കഴിയില്ല. അതുകൊണ്ട് കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയുള്ളൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ ആർക്കാണ് സാധിക്കുന്നത്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിജാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रभानंदे। हरे हरे, हरे कृष्णा।
16ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറയണത്? ഭഗവാന്റെ രൂപം കാണിച്ചു തരാനാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നേരെ പ്രാർത്ഥനയല്ല, ആദ്യം ഭഗവാനെ കീർത്തിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. പ്രപഞ്ച രക്ഷക, ആദിനായക, എല്ലാവരുടെയും നിയന്ത്രണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭഗവാനോട് എന്ത് പറയുന്നത്? രൂപം കാണിച്ചു തരാനായിട്ട് പറയുന്നത്. ആ ബ്രഹ്മജ്യോതി മാറ്റി. ഭഗവാനും ജീവജാലങ്ങളും രാശിയിൽ ഒരുപോലെയാണ്. എങ്ങനെയാണ് ഒരുപോലെ? ഗുണത്തിൽ ഒരുപോലെയാണ്, അളവിൽ വ്യത്യസ്തമാണ്. ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേരെന്താണ്? ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം. 5:29 ബ്രഹ്മസംഹിതയിൽ എന്താ പറയുന്നത്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളുള്ള ഗൃഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്സരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാൻ അപ്പൊ ലക്ഷ്മി സഹസ്ര സംഭ്രമ സേവ്യമാനം അല്ലെ, ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം അത്രയും ആയിരക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഭജിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എന്താ എഴുതുന്നത്? ഭഗവാന്റെ നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവൻ ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ആകാരത്തിൽ സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ്. ഭഗവാന്റെ ആകാരത്തിലാണ് അത് സാക്ഷാത്കരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരു രൂപമുണ്ടെന്നുള്ളത് ഇവിടെ ക്ലിയർ ആവാണ് ചെയ്യുന്നത് ഈ ഒരു മന്ത്രത്തിൽ. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ, ഭഗവാൻ. ഭ എന്ന് പറഞ്ഞാല് സർവപാലകൻ അല്ലെങ്കിൽ രക്ഷകൻ. ഗ എന്ന് പറഞ്ഞാല് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. വാൻ എന്ന് പറഞ്ഞാല് എല്ലാ ജീവാത്മാക്കളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവാത്മാക്കളിലും വസിക്കുന്നെന്നാണ് വാൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങൾ ഏതൊക്കെയാണ്? അവരെന്താ ചെയ്യുന്നത്? ഭൗതികപരമായ പ്രപഞ്ചങ്ങൾ സൃഷ്ടി നടത്തുന്ന കാരണോദായികശായി വിഷ്ണു. ഏതൊക്കെയാണ് അത്? പുരുഷ വിസ്താരങ്ങള് കാരണോദകശായി, ഗർഭോദകശായി, ക്ഷീരോദകശായി. ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർമ്മങ്ങളാണ് ആര് ചെയ്യുന്നത്? സൃഷ്ടി ചെയ്യുന്നതാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇവരുടെ നിയന്ത്രണത്തിൽ നടക്കുന്നത്. ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങള് ഈ 3 വിഷ്ണുമൂർത്തികളുടെ നിയന്ത്രണത്തിലാണ് നടത്തുന്നത്. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചു അല്ലെ. ഭഗവാന്റെ നാഥനാവാൻ നമ്മള് ഭഗവാനേക്കാൾ നാഥനാവാൻ ശ്രമിച്ചു എന്നല്ല പറഞ്ഞ, ഭഗവാനേക്കാൾ നാം ഭഗവാന്റെ ഭഗവാനെ അനുകരിക്കാനും പ്രകൃതിയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനും. ഭഗവാനെ അനുകരിക്കാനും നാഥന്മാരാകാനും ശ്രമിച്ചത് കൊണ്ട് നമ്മൾ എന്ത് വന്നു? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നു. നമ്മൾ വന്നതിന്റെ കാരണം അതുകൊണ്ടാണ് പറയുന്നത്. ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാനായിട്ട് തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. എല്ലാവരുടെയും പ്രഭവസ്ഥാനം ഭഗവാനാണെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാനോട് തുടങ്ങും. പുരുഷൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആത്യന്തികമായ പരിപാലകൻ.